ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ദിനം മുളപ്പിക്കുന്ന നോക്കിയാലോ? നമ്മുടെ വീട്ടിലെ പ്രാവുകൾക്കോ അല്ലെങ്കിൽ കോഴിയോ മീനോ ഇതിനൊക്കെ അല്ലെങ്കിൽ താറാവിനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് തിന. അപ്പോൾ അത് മുളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല പച്ച പുല്ലുകൾ കിട്ടും. പിന്നെ വീട്ടിൽ നമുക്ക് നമ്മുടെ ഗാർഡനിലൊക്കെ ഇന്ന് ഒരു പച്ചപ്പ് കാണണമെങ്കിൽ അതിനും നമുക്ക് ഉപകരിക്കും. പിന്നെ വീടിനകത്ത് വെക്കാനും ഒക്കെ കൊള്ളാം. ഒരു ബൗളിനകത്തിട്ട് മുളപ്പിച്ച് വീടിനകത്ത് വെക്കാനും ഒക്കെ ഒരു വളരെ സുന്ദരമാണ്. കാരണം നല്ല പച്ചപ്പാണ്, നല്ല കാണാൻ നല്ല രസമാണ്. ഇപ്പം ഞാനതിൻ്റെ വിധമായി കാണിക്കുന്നത്, ഇപ്പം ഞാനൊരു കാർഡ്ബോർഡ് എടുത്തു, അത് കുറച്ച് തുരന്ന് കളഞ്ഞു. അങ്ങനെ ചെയ്യണമെന്നില്ല, ഒരു ഡിഷായാലും മതി, ഞാൻ അങ്ങനെ ചെയ്തു തന്നേ ഉള്ളൂ. പിന്നെ ഒരു പ്ലാസ്റ്റിക് ഇട്ടു, കാരണം കാർഡ്ബോർഡ് നനഞ്ഞ് വൃത്തികേടാകാതിരിക്കാൻ വേണ്ടി ചെയ്തതേ ഉള്ളൂ. പക്ഷെ നമ്മളൊരു ഡിഷിൽ വല്ലതാണെങ്കിൽ അതൊന്നും വിഷയമല്ല. പക്ഷേ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട, ഒരു പേപ്പർ നനച്ചെടുക്കണം, നന്നായിട്ട് നനമുണ്ടായിരിക്കണം. ആ പേപ്പറിൽ ഇപ്പം ഞാൻ ആ തേന വിതറുക. തേന നമുക്ക് ഏത് കടയിൽ ചെന്നാലും കിട്ടും, മിക്കവാറുമുള്ള പലചരക്ക് കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് ഒരു അര കിലോയോ ഒരു കിലോയോ മതി മാക്സിമം. അപ്പോൾ അത് വാങ്ങിച്ച് ഇതുപോലെ നിരത്തണം, നന്നായിട്ട് നിരത്തിയെടുക്കുക. കുറച്ച് മേളി മേളി വരുന്നതിനൊന്നും കുഴപ്പമില്ല, അത് മാറ്റാനൊന്നും പോകണ്ട. പിന്നെ ലാസ്റ്റ് ഒന്ന് നമ്മൾ തൂത്തൊന്ന് ഒതുക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. ഇതാണ് ആദ്യത്തെ ദിവസം. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിന് അല്പം ചെറുതായിട്ട് വേരൊക്കെ വരാൻ തുടങ്ങി, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു ചെറുതായിട്ട് വേരൊക്കെ വന്നു. പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കുറച്ചൊന്ന് നീണ്ടു വന്നു, എൻ്റെ തണ്ടൊക്കെ നീണ്ടു, ഇലകൾ വന്നു. ഏകദേശം ഒരു 6-7 ദിവസമായപ്പോഴത്തേക്ക് ഒരു ഇഞ്ചോളം വളർന്നിരിക്കുമായത്. പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ ഒരു ഫോട്ടോ ഞാൻ കാണിക്കുന്നത്, അതായത് ഒരു 9-10 ദിവസമായപ്പോഴേക്കും വളരെ നല്ല രസമായിട്ട് 1.5 ഇഞ്ചോളം ഇത് വളർന്ന് നല്ല പച്ചപ്പ് തിക്കായിട്ട് നിൽക്കുക, വളരെ രസമാണ്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാനൊരു ബൗളിനകത്ത് വെച്ചു, അതും നല്ല രസമായിട്ട് നമുക്ക് റൂമിലൊക്കെ വെക്കാവുന്ന രീതിയിൽ വളർന്നിരിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, താങ്ക് യു.